10 ഇഞ്ച് ബാൻഡ് പാസ് സബ്വൂഫർ ബോക്സ്. അതായത് ഇത് ശരിക്കും ഒരു 1:1 എന്ന് പറയാം. അതായത് നേരെ സെന്റർ പാർട്ടീഷനുള്ള ടൈപ്പാണ്. അതായത് ഒരു പ്രത്യേക ട്യൂൺഡ് ടൈപ്പ് അല്ല. അതായത് നമ്മളിപ്പോ ഒരു വൂഫറിന് വേണ്ടി ട്യൂൺ ചെയ്തതാണെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ അതിന്റെ സെന്റർ പീസ് വ്യത്യാസം ഉണ്ടാവും. അതായത് ഫ്രണ്ട് പീസും മറ്റു പീസുമായിട്ട് ഒരു കംപ്രഷന്റെ ഒരു റേറ്റിംഗ് അനുസരിച്ച് വ്യത്യാസം വരും. അപ്പൊ ഇത് അങ്ങനെയല്ല, സെന്ററിൽ പാർട്ടീഷൻ ഉള്ളത് 10 ഇഞ്ച് അത്യാവശ്യം ഒരു ഡിഫോൾട്ട് ആയിട്ട് ഒരുവിധം സബ്വൂഫേഴ്സ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് മെഷർമെന്റിൽ ചെയ്ത ബാൻഡ് പാസ് ആണ്. അപ്പൊ നമ്മൾ ഇതിന്റെ മെഷർമെന്റ് ഇപ്പൊ പോർട്ടിന്റെ സൈസ് നോക്കുകയാണെങ്കിൽ 4 ഇഞ്ച് പോർട്ടാണ്. അതായത് സാധാ ഡിഫോൾട്ട് പോർട്ട് നമുക്ക് നാട്ടിൽ എവിടെയും വാങ്ങാൻ കിട്ടുന്ന ടൈപ്പ് ഒരു പോർട്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ എഡ്ജ് ഞാൻ ഫ്ലയർ എഡ്ജ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന് ഒരു ആ പോർട്ട് നോയ്സ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആ സൈഡ് എഡ്ജ് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഒരു വൂഫർ വെച്ച് ചെക്ക് ചെയ്യണം. അതായത് നമ്മളൊരു ഹൈന്റെ വൂഫർ ഉണ്ട്, ഈ വൂഫർ വെച്ചാണ് ചെക്ക് ചെയ്യുന്നത്. വേറെ വൂഫർ വെക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ശരിക്കും ഈ ബാൻഡ് പാസിന് വരുന്ന ഒരു പ്രശ്നമുണ്ട്. അതായത് ബാൻഡ് പാസ് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ അതെന്താന്ന് പറയാം, എന്നിട്ട് പറയാം എന്തുകൊണ്ടാണ് ഞാൻ ഇത് ഉപയോഗിക്കുന്നത്. ഇതിന് കുറച്ച് അങ്ങനെയുള്ള ഒരു വൂഫറാണ്. അതായത് 100% ഇത് കണ്ടീഷൻ അല്ല, കാരണം കോയിൽ ഒരു പ്രാവശ്യം ഹീറ്റ് ആയതാണ്, ചെറിയ തോതിൽ പുകയൊക്കെ വന്നു, പക്ഷെ എന്നാലും വർക്ക് ചെയ്യും. അപ്പൊ ആ പ്രശ്നം എന്താണെന്നും ഈ ബാൻഡ് പാസ് എന്താണെന്നും അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ട് ഇതിനെ പറ്റി ഒന്ന് പറയാം. അപ്പൊ ബാൻഡ് പാസ് സബ്വൂഫർ ബോക്സ് അല്ലെങ്കിൽ ബാൻഡ് പാസ് സബ്വൂഫർ എന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ചെയ്തെടുത്ത ഒരു സബ്വൂഫർ ബോക്സ് ആണ്. അതായത് ബാൻഡ് പാസ് സബ്വൂഫർ ബോക്സ് എന്ന് പറയുമ്പോൾ അതിനകത്ത് ആ വൂഫർ ഇൻക്ലൂഡഡ് ആണ്. അതാണ് ബാൻഡ് പാസ് സബ്വൂഫർ എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഈ ഒരു സൈഡിലാണ് പോർട്ട് ഉള്ളത്, മറ്റേ സൈഡ് സീൽഡ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു 4th ഓർഡർ സബ്വൂഫർ എന്ന് വേണമെങ്കിൽ പറയാം. ഇങ്ങനെയുള്ള സബ്വൂഫർ ബോക്സുകൾ ഉപയോഗിക്കുമ്പോൾ ആ സബ്വൂഫറിന്റെ ഫ്രീക്വൻസി നമ്മൾ ട്യൂൺ ചെയ്യുന്ന ഫ്രീക്വൻസിയുടെ മുകളിലേക്കോ താഴേക്കോ ഉള്ളത് മാക്സിമം ഒരു ഡിഗ്രീസ് ആവും, മാക്സിമം കുറയും. അതായത് ആ നമ്മളെ ട്യൂൺഡ് ഫ്രീക്വൻസി മാത്രം വന്നിട്ട് മറ്റത് സപ്രസ് ആയ അവസ്ഥ ഉണ്ടാവുക. അപ്പോൾ അതിന്റെ ശേഷം ആ സപ്രസ് ആയ അവസ്ഥ എന്താ, ആ ട്യൂൺഡ് ഫ്രീക്വൻസി ഇങ്ങനെ വന്ന് ക്രോസ് ചെയ്ത് ഇറങ്ങുമ്പോൾ ഫ്രീക്വൻസി ലെവലിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മളെ ചാനൽ മറ്റ് സ്പീക്കേഴ്സ് അതിന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത്, അതായത് ക്രോസ് ഓവർ ഇട്ട് ചെയ്തിട്ടുള്ള വൂഫർ അല്ലെങ്കിൽ സ്പീക്കേഴ്സ് ഉണ്ടെങ്കിൽ അത് അവിടുന്ന് ഈ ഡ്രോപ്പ് ആവുന്ന ഈ ഭാഗത്തുനിന്ന് കയറാൻ തുടങ്ങും. അപ്പൊ അങ്ങനെയാണ് അടുത്ത ഫ്രീക്വൻസി കയറുന്നത്. അവിടുന്ന് മിഡ് ഫ്രീക്വൻസി, അവിടുന്ന് ഹൈ ഫ്രീക്വൻസി, അങ്ങനെ ഫുൾ ഫ്രീക്വൻസി സ്പെക്ട്രം. അപ്പൊ നമുക്ക് ഒരു 100 or 80 അടുത്ത് പോയി നിൽക്കുകയാണെങ്കിൽ എപ്പോഴും പറയുന്ന കാര്യമാണ്, എന്നാലും പറയാം, ആ 80 താഴോട്ട് ഇപ്പൊ ഒരു 20 കിട്ടുന്നവർക്ക് ഭാഗ്യം. അതായത് പെർഫെക്റ്റ് ആയി ട്യൂൺ ചെയ്താൽ 20 ഹെർട്സ് കിട്ടും. അപ്പൊ അങ്ങനെ കിട്ടുകയാണെങ്കിൽ ആ 80 to 20 ആ ഒരു 60 ഹെർട്സിന്റെ താഴോട്ടോ അതിന്റെ മേലോട്ടോ മാക്സിമം ഡിഗ്രീസ് ആവും. അതായത് യഥാർത്ഥത്തിൽ കറക്റ്റ് ആയിട്ട് ചെയ്ത ഒരു സബ്വൂഫർ ബോക്സ് ആണ്. അതേപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള ക്രോസ് ഓവർ ആണ് നമ്മൾ ആമ്പിലുള്ളത്. നമ്മൾ ക്രോസ് ഓവർ ഫിൽറ്റർ കൊടുത്ത് അതേപോലെ തന്നെ കറക്റ്റ് ആയിട്ടുള്ള പോർട്ടാണ് ട്യൂൺ ചെയ്തതെങ്കിൽ മാത്രം ആ പറഞ്ഞ കാര്യങ്ങൾ. അതാണ് യഥാർത്ഥത്തിൽ ഒരു ബാൻഡ് പാസ് സബ്വൂഫർ ബോക്സ് അല്ലെങ്കിൽ ബാൻഡ് പാസ് സബ്വൂഫർ. അപ്പൊ ആ ഒരു പ്രശ്നം വരും എന്ന് പറഞ്ഞില്ലേ. അതായത് നമ്മളിപ്പോ ഈ ഏരിയ ആണ് ഇപ്പോൾ ഓപ്പൺ ആയി നിൽക്കുന്ന പോർട്ട് ഉള്ളത്, അതേസമയം നമ്മുടെ ഈ ഏരിയ സീൽഡ് ആണ്. നമ്മൾ ഇവിടെ സീൽഡ് ആണ്, ഇവിടെയാണ് നമ്മൾ അയച്ചിട്ട് വൂഫർ വെച്ചിട്ട് ഇവിടെ സ്ക്രൂ ചെയ്യുന്നത്. അപ്പൊ ഈ ടൈപ്പാണ് വരിക. അപ്പൊ ഇവിടെ സീൽഡ് ആയി നിൽക്കുമ്പോൾ നമ്മളിപ്പോ ഈ വൂഫർ വെക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ നമുക്ക് ഈ വൂഫറിന് കൂടുതൽ പവർഫുൾ ആമ്പ് വരെ നമ്മൾ ഉപയോഗിച്ചാലും ഇത് പതറിച്ചാൽ നമ്മൾ കേൾക്കില്ല, നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യില്ല പെട്ടെന്ന്. അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് എന്ത് മനസ്സിലാവും, നമ്മൾ കൊടുത്തിരിക്കുന്ന വോളിയോ അല്ലെങ്കിൽ വാട്സോ കൂടുതലാണ്, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഒരു ഐഡിയ വരും. അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ഇത് ഈ പതറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ലോയിലേക്ക് കൊണ്ടുപോകും, നമുക്ക് വേണ്ട കറക്റ്റ് ആയിട്ടുള്ള ക്ലിപ്പ് ആവാത്ത ലെവലിൽ വെക്കും. പക്ഷേ ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ ഈ ഏരിയ ആണ്, ഫ്രണ്ട് ഏരിയ ആണ് പോർട്ടിലേക്ക് ഉണ്ടാവുക, ഓപ്പണിംഗ് ആയ ഭാഗത്തേക്ക്. അപ്പൊ ഈ ഭാഗത്തുനിന്ന് യാതൊരുവിധ നോയ്സും കേൾക്കില്ല. വളരെയേറെ കൂടുതൽ പവർഫുൾ ആയിട്ട് അടിക്കുകയാണെങ്കിൽ മാത്രമേ നമ്മളെ കിടക്കുന്ന ഒരു സൗണ്ട് കേൾക്കാൻ സാധ്യതയുള്ളൂ. അതേസമയം ആ ഹെവിയിൽ വർക്ക് ചെയ്യുമ്പോൾ ഈ സൈഡ് ആണെങ്കിലോ, ഇതിൻ്റെ ഉള്ളിൽ സീൽഡ് ആയിട്ട് ടൈറ്റിൽ നിൽക്കുന്ന ഈ സൈഡ് ഹീറ്റ് ആവുകയോ പുക വരികയോ ഒക്കെ ചെയ്താൽ പുറത്തോട്ട് ഒരു വിവരം അറിയില്ല. ഈ ഭാഗം ബേൺ ആയിട്ട് പുറത്തു വന്നാൽ മാത്രമേ ആ പുക പുറത്തേക്ക് അറിയുള്ളൂ. ഇത് കൂടെ അത്രയും സീൽഡായി നിൽക്കുക ഇവിടെ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഈ വൂഫറിന്റെ സസ്പെൻഷനെ വീണ്ടും സസ്പെൻഷനിലേക്ക് കൊണ്ടുപോവാണ് ഈ സീൽഡ് ഏരിയ. അപ്പോൾ ആ പുക വരുന്നത് അറിയാത്തത് വലിയൊരു ചൊറയാണ്. അതായത് ഓവർ ഹീറ്റ് ആവുന്നുണ്ടോ, ഡിസ്റ്റോർഷൻ ആവുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അതിനൊരു എളുപ്പവഴിയായിട്ട് ഇപ്പോൾ പലരും ചെയ്യുന്നത് എന്താ വെച്ചാൽ ഈ ബാക്ക് സൈഡ് നമ്മളെ പോർട്ടുള്ള ഏരിയയിലേക്ക് തിരിച്ചു വെക്കും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ എന്താവും, കൂടുതലായിട്ടും ഈ ഏരിയയിലുള്ള കംപ്ലീറ്റ് നോയ്സും നമുക്ക് അതിലൂടെ വരാം, ചെറിയ തോതിൽ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാം. ഈ രണ്ട് കാര്യങ്ങളാണ് ഒന്ന് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കിയതും, അതായത് എൻ്റെ ഒരു ബേസിക് ഐഡിയയിൽ വെച്ച് ഞാൻ മനസ്സിലാക്കിയതും. രണ്ടാമത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ ഒരുപാട് വൂഫർ കത്തിച്ചിട്ടുണ്ട്. അപ്പൊ ആ വൂഫറുകൾ കത്താനുള്ള ഒരു കാരണം ഇങ്ങനെയുള്ള ആ ഒരു
ഉപയോഗമാണ്. അപ്പൊ ഏറ്റവും ബെസ്റ്റ് എന്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ തന്നെയാണ് വെക്കേണ്ടത്. നമ്മൾ ഈ ഏരിയ ആണ് സീൽഡ് ആയിട്ട് വെക്കേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം. അപ്പൊ നമ്മൾ ഈ ഏരിയ നിങ്ങൾ കണ്ടോ, ഇത് സീൽഡായി നിൽക്കുന്ന ഈ ഏരിയ ഇവിടെ അത്രയ്ക്കും പെർഫെക്റ്റ് ആയിരിക്കും. അതായത് ഒരു തരി പോലും നമുക്ക് ഇങ്ങോട്ട് എടുക്കാനുള്ള ഗ്യാപ്പ് ഇട്ടില്ല. അപ്പൊ അതിന് ഞാനിവിടെ സ്ക്രൂ അടിച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഹോളൊക്കെ ഇട്ട് വെച്ചാണ് ഞാനൊരു ടെസ്റ്റ് നടത്തിയതാണ്. അപ്പൊ ഈ ടൈപ്പ് സ്ക്രൂ നമ്മൾ ഇവിടെ ഇട്ടിട്ട് ആ സ്ക്രൂ വഴിയാണ് എടുക്കുന്നത്. അതല്ലാച്ചാൽ നമുക്ക് എന്തെങ്കിലും തരത്തിൽ അത് എടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കണ്ടെത്താം. അപ്പൊ നമ്മളിപ്പോ കോമൺ ആയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്നതിന് ഈ ടൈപ്പാണ്, ആ സ്ക്രൂ പിടിച്ചാണ് കൊണ്ട് എടുക്കുന്നത്. അപ്പൊ അത് കൊണ്ട് ഇറങ്ങിപ്പോരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ പീസ് കൊണ്ട് എടുക്കാം. അപ്പൊ ഈ പീസിലാണ് ഇത് സീലായി നിൽക്കുന്നത്. ഇതിനുള്ളിൽ നമ്മൾ വൂഫർ അങ്ങോട്ട് വെക്കാനുള്ള ഒരു ഓപ്ഷനിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഏരിയയിൽ നമുക്ക് അബ്സോർബൻ മെറ്റീരിയലും മറ്റു കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം, വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ അതിന്റെ ഉള്ളിലും കംപ്രസ്ഡ് ഏരിയയിൽ ഓപ്പൺ ആയ ഏരിയയിൽ അപ്പുറത്ത്. അപ്പോൾ ഇതിന്റെ ഈ രീതിയിൽ ഇവിടുന്ന് അങ്ങോട്ടാണ് വൂഫർ വെക്കുന്നത്. എന്നിട്ട് ഇത് സ്ക്രൂ ചെയ്യാം. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇവിടെ ടെർമിനൽ വെക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഇതിലെ വയറിംഗ് ആണ് ചെയ്യുന്നത്. ജസ്റ്റ് വയർ ഇട്ടിട്ട് ഇവിടെ സീൽ ചെയ്യാം. കാരണം നമുക്ക് ശരിക്കും പറഞ്ഞത് അത്രയ്ക്ക് ഇവിടെ അവര് റബ്ബർ സീലൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ ഒരു റബ്ബറൈസ്ഡ് ഒരു ടാപ്പ് അടിച്ചിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ അത് ആ ഫോം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് സ്ക്രൂ ചെയ്ത് ഇത് കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് സീലായിരിക്കും. വുഡ് തമ്മിൽ അത്രയ്ക്ക് സീൽ കിട്ടില്ല. അപ്പൊ ഇങ്ങനെ തമ്മിലാവുമ്പോൾ നല്ല സീൽ ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ ആ വൂഫറിന്റെ അവിടെയും നിങ്ങൾക്ക് കാണാം, ആ കട്ട് ചെയ്ത ഹോളിന്റെ അവിടെ ആ ചുറ്റുഭാഗത്തായിട്ട് നമുക്ക് ആ വൂഫർ അവിടെ വെക്കുമ്പോൾ സീലാവാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിയിലാണ് ഇതിന്റെ ഒരു ഇന്റേണൽ സ്ട്രക്ചർ. അപ്പൊ ഇനി ഇത് താല്പര്യമുള്ളവർക്ക്, ഉണ്ടാക്കാൻ താല്പര്യമുള്ളവർക്ക് വേണമെങ്കിൽ ഞാൻ ഡയമെൻഷൻ കാണിച്ചു തരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ സെന്റർ പീസ് ഇതാണ്. അപ്പൊ നമ്മൾ ട്യൂണിങ് അനുസരിച്ചിട്ട് ഈ പീസ് അങ്ങോട്ട് അതിനനുസരിച്ചിട്ട് ബോക്സിന്റെ സൈസും മാറ്റം വരും. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിന് വരും. മനസ്സിലായില്ലേ? അപ്പോ ഒരു ബോക്സ് കിട്ടി വെച്ചിട്ട് ഇതിൽ എല്ലാ 10 ഇഞ്ച് സബ് വൂഫറും പെർഫെക്റ്റ് ആയിരിക്കില്ല. ചിലത് ഈ പറഞ്ഞ ഈ വോള്യത്തിനും ആ പോർട്ടിനും പെർഫെക്റ്റ് ആയിരിക്കില്ല. അപ്പൊ നമുക്ക് പക്കയായിട്ടുള്ള ഫ്രീക്വൻസി കിട്ടില്ല. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് ശരിക്കും വിൻഎസ്ഡിയോ അങ്ങനെ എന്താണോ ഓപ്ഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അത് വെച്ചിട്ട് അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് വോളിയം കണ്ടുപിടിച്ചിട്ട് അതിന്റെ കാര്യങ്ങൾ ചെയ്യണം. നല്ല കോംപ്ലിക്കേറ്റഡ് ആയ ഒരു ബോക്സ് ആണിത്. ഏറ്റവും സിംപ്ലസ്റ്റ് സീൽഡും ഒരു ഡിഫോൾട്ടിൽ ആർക്കും പെട്ടെന്ന് അടിക്കാവുന്നത് സാധാരണ ഒരു പോർട്ടർ സബ് വൂഫർ ബോക്സും. കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ബോക്സ് ഇതാണ്. ഇനിയിപ്പോ 6th ഓർഡർ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഏരിയയിലും പോർട്ട് വരും. അതായത് ഡബിൾ പോർട്ട്, ഈ സൈഡിലും ആ സൈഡിലും പോർട്ട് വരുന്നത്. രണ്ട് തരത്തിൽ ട്യൂൺ ചെയ്യുന്നത് വേറെ ഉണ്ട് ബാൻഡ് പാസിൽ. അപ്പോൾ അതിലും കോംപ്ലിക്കേറ്റഡ് ആണ് അത്. പക്ഷെ ആ തുടക്കത്തിലെ സീൽഡിന് ശേഷം വരുന്ന ഓരോ സ്റ്റെപ്പിലും ഇതിന്റെ പെർഫോമൻസ് കൂടുതലായിട്ട് വരിക. അപ്പോൾ നമുക്ക് വിഡ്ത്ത് പറഞ്ഞത് 13 ഇഞ്ച്, നമ്മൾ ഹൈറ്റ് ഇപ്പോൾ ഓവറോൾ ഹൈറ്റ് വരുന്നത് 17.4 ഇഞ്ച്. അപ്പോൾ ഇനി ഫ്രണ്ടിൽ നിന്ന് നമുക്ക് ഡെപ്ത് വരുന്നത് 20 ഇഞ്ച്, 20 ഇഞ്ചാണ് ഡെപ്ത്. ഇനി ഇതിന്റെ ഉള്ളിലുള്ള അളവ് നമുക്കിപ്പോൾ ഇവിടുന്ന് ഈ പോയിന്റിൽ നിന്ന്, അതായത് അവിടുന്ന് ആ ഔട്ടറിൽ നിന്ന് ഈ ഔട്ടർ വരെ പറയുകയാണെങ്കിൽ 9.5 ഇഞ്ച്. 3/4 ഇഞ്ച് MDF ഉപയോഗിക്കുമ്പോൾ 9.5 ഇഞ്ചിലാണ് വെച്ചുള്ളത്. അത് തന്നെയാണ് നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ടും ഉണ്ടാവുക, സെയിം 9 ഇഞ്ച്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്ന് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ആ അളവ് കിട്ടും. അപ്പോൾ ഇനി ഈ വൂഫർ സെറ്റ് ചെയ്തിട്ട് ചെറിയ ട്രയൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഈ രീതിയിലാണ് ഇവിടുന്ന് അങ്ങോട്ടാണ് വെക്കുന്നത്. അപ്പൊ ഞാൻ ഇങ്ങനെ തന്നെ ഫ്രണ്ട് ഫേസിംഗ് ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വൂഫർ ഫിക്സ് ചെയ്തു. ഇനി ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഈ ഏരിയയിലായിട്ടും അതുപോലെ തന്നെ മറ്റേ സൈഡിലും നിങ്ങൾക്ക് അബ്സോർബന്റ് അല്ലെങ്കിൽ എന്താ പറയുക ഡാമ്പിംഗ് മെറ്റീരിയൽ എന്താണെന്ന് വെച്ചാൽ അത് ആഡ് ചെയ്യാം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഒരു എഫക്റ്റീവ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കണക്ഷൻ കൊടുത്തു. ഇതേപോലെ ഇപ്പം അണ്ട് ഇറങ്ങാൻ കുറച്ച് പ്രയാസം ശരിക്കും ഉണ്ടാവും, നല്ല എയർ സീലാണെങ്കിൽ. കണ്ടോ, ഈ സ്ക്രൂ ഹോൾസ് പെൻഡിങ് ഉള്ളതിൽ കൂടെ ഒക്കെ എയർ ഇങ്ങോട്ട് വന്നിട്ടാണ് ഇതാണ്ട് ഇറങ്ങിപ്പോയത്. ഫ്രീക്വൻസി ഉണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? വളരെ സ്മൂത്ത് ആയിരിക്കും, വളരെ സ്മൂത്താണ്. അപ്പോൾ ഇനി മ്യൂസിക് നോക്കാം.
നമുക്കിത് സെയിം ഇന്നലത്തെ പോലെ ഗ്രൗണ്ടിൽ വെച്ചിട്ട് അത് വ്യത്യാസം അറിയാം. അപ്പോൾ എന്താണ് നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്? നിങ്ങളിപ്പോൾ കേട്ടപ്പോഴുള്ള എക്സ്പീരിയൻസ്, അതായത് ആ വൂഫറിന്റെ ഫ്രീക്വൻസി ലെവൽ ഏതാണ് അതിനനുസരിച്ചിട്ട് ഇത് റെസ്പോണ്ട് ചെയ്യും ഈ ബോക്സ്. അതാണ് ശരിക്കും എൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവും. ഇതിന് പകരം ഇപ്പോൾ ഇനി വേറൊരു വൂഫർ ഇന്നലെ ചെക്ക് ചെയ്ത എലൈവിന്റെ വൂഫർ വെച്ചാൽ വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ വൂഫർ തന്നെ മറ്റൊരു തരം ബാൻഡ് പാസിൽ മറ്റു തരത്തിൽ ട്യൂൺ ചെയ്ത് ബാൻഡ് പാസിൽ വെക്കുമ്പോൾ മറ്റൊരു എക്സ്പീരിയൻസ് ആയിരിക്കും ഉണ്ടാവും. അപ്പൊ അത് കൃത്യം ട്യൂൺ ചെയ്തിട്ട് എത്തിക്കാന്ന് ആദ്യം പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഞാൻ ഏതിനു വേണ്ടിയിട്ടാണ് എടുത്തത് എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഇത് ഈ ബോക്സ് ആ ഊഫറിന് പെർഫെക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ പാരാമീറ്റേഴ്സ് ഉള്ളത് മാത്രം സംഘടിപ്പിക്കുക ഊഫർ, എന്നിട്ട് അതിനനുസരിച്ചിട്ട് ട്യൂൺ ചെയ്തെടുക്കുക ഏത് ബോക്സ് ആയാലും. അപ്പോൾ ബാൻഡ് പാസിനെ പറ്റി, ബാൻഡ് പാസ് സബ് ഊഫറിനെ പറ്റിയുള്ള ഒരു ചെറിയൊരു ഡിസ്ക്രിപ്ഷനും അതേപോലെ തന്നെ ചെറിയൊരു ടെസ്റ്റും ഉള്ള വീഡിയോ ആയിരുന്നു. നമുക്ക് ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ 100 കണക്കിന് വീഡിയോസ് ചെയ്യാനുണ്ടാവും. അത്രയ്ക്കും ഡീറ്റെയിൽസ് പറയാനുള്ള സംഭവമാണ് ഇതിന്റെ ഓരോ ലെവലും വേവും മറ്റു കാര്യങ്ങളും എല്ലാം വെച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാം. കാരണം എന്നാലേ നമുക്കത് വർക്ക് ചെയ്യുമ്പോൾ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ കാണിച്ചാൽ അവർക്ക് ഇഷ്ടപ്പെടുമോ, അല്ല അത് യൂസ്ഫുൾ ആവുമോ, അത് എനിക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളുടെ ആ ഒരു റിയാക്ഷനാണ് ഏറ്റവും പ്രധാനം. കമന്റിലും ലൈക്കിനുമാണ് യൂട്യൂബ് പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലാണ്.